അങ്ങനെ മുറിയെത്തി, ഞാൻ കുളിച്ചു. അങ്ങനെ കൃപാശ്രമം അടുത്തായി. ഇന്നും ഉണ്ട്, ഇവിടെ നിന്ന് ഇച്ചിരി ഡിസ്റ്റൻസ് ഉണ്ട്, ഇച്ചിരി ദൂരെ. രാത്രി ആയതുകൊണ്ട് റൂം എടുത്ത് റെസ്റ്റ് എടുത്തിട്ട് 4 പള്ളി പോകും. എൻ്റെ ഇവിടെ പപ്പയും ഫ്രഷാണ്, കുളിക്കാൻ വെയിറ്റിംഗ് ആണ്. മമ്മി പോയിട്ടുണ്ട്. പിന്നെ ഫുഡെല്ലാം കഴിച്ചു. നല്ല അടിപൊളി ഫുഡ് ഉണ്ടായിരുന്നു. അപ്പം പിന്നെ കോഴി ഇറച്ചി ഉണ്ടായിരുന്നു, അത് കഴിച്ച് നല്ല ഉണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റും വില കുറവായിരുന്നു. പിന്നെ പാൽ ചായ ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ യാത്ര വീഡിയോകൾ കാണാം. നാളെ പള്ളിയിൽ പോകണം, അതാണ് വിശേഷം ഗൈസ്. അപ്പോൾ വണ്ടി ഓടിച്ച് ടയേർഡായിപ്പോയി. പള്ളിയിൽ എടുക്കാൻ പറ്റത്തില്ല എന്നില്ല, അവിടെ തിരക്കായതുകൊണ്ട് എല്ലാവരും എടുക്കാൻ ഒരിതാണ്. പിന്നെ പള്ളിയില്ലേ, പ്രാർത്ഥനയിൽ ഇമ്പോർട്ടൻറ്റ്, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ അത്ര ഇൻട്രസ്റ്റ് കാണത്തില്ല. അപ്പോൾ ഫുൾ ടയേർഡാണ് ഗൈസ് യാത്ര. മറ്റ് വേണ്ടില്ല പറഞ്ഞാൽ ടയേർഡ് അത്ര ഇല്ല, എന്നാലും വെളുപ്പിന് എണ്ണീറ്റേണ്ട ക്ഷീണം. ഡാഡി എത്ര മണിക്കാണ് നമ്മൾ തിരിച്ച്? 4 o'clock. 4 o'clock നമ്മൾ തിരിച്ചായിരുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ടേക്ക് കെയർ, ബൈ. നാളെ കാണാം ഗൈസ്, നാളെ കാണാം. See you. Bye. Bye.